ഹലോ, ഇന്ന് ഞാൻ ദൻവിക്ക് സ്നാക്സായിട്ട് ആപ്പിളും 2 ഡാർക്ക് ഫാൻറ്റസിയുടെ പാക്കറ്റുമാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ അവൾക്കതൊന്നും ഭയങ്കര ഇഷ്ടമാണ്. ആപ്പിളും കഴിക്കും, അത് കഴിഞ്ഞിട്ട് അതും കഴിക്കും അവൾ. പിന്നെ ഞാൻ ബ്രെഡ് മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബ്രെഡ് മസാല പറഞ്ഞാൽ ബ്രെഡ് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചിട്ട് കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അതിൽ മിക്സ് ചെയ്തിടുന്നതാണ്. കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയും ആഡ് ചെയ്യും. പിന്നെ കുറച്ച് നട്ട്സും വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒരു പഴവും ചെറുപഴവും വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് മസാല കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ പാക്കറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ജീരക വെള്ളമാണ് കേട്ടോ.